ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പുഡിംഗ് ആണ്. ഇതൊരു ഗോവൻ ഡെസേർട്ടാണ്. ഇതിനെ പറയുന്നത് സെറാഡ്യൂറ പുഡിംഗ് എന്നാണ്. ഇതിനെ വേറെ ഒരു പേരിലും നമ്മൾ അറിയപ്പെടുന്നത് സോഡസ്റ്റ് പുഡിംഗ്. ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. പിള്ളേർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കുന്നത്. ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടിയത് വിപ്പിംഗ് ക്രീമും കണ്ടൻസ് മിൽക്കും കുറച്ച് മാരി ബിസ്ക്കറ്റാണ്. ഞാനിവിടെ ഓറിയോ ബിസ്ക്കറ്റും കുറച്ച് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. പിള്ളേർക്ക് അത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നമുക്ക് സെറാഡൂറ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇവിടെ ഞാൻ 15 മാരി ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു 12 ഓറിയോ ബിസ്ക്കറ്റാണ്. ഇതിലെ ക്രീം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഈ ക്രീം നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ഇതിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ബിസ്ക്കറ്റിൻ്റെ മുഴുവനും ക്രീം നമുക്ക് മാറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ ക്രീം മുഴുവനും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 ബിസ്ക്കറ്റ്സും സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചുകൊണ്ട് വരണം. ഒരു ജാറിലേക്ക് നമുക്ക് മാരി ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. ഇവിടെ ഇപ്പോൾ ഞാൻ മാരി ബിസ്ക്കറ്റൊക്കെ നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ടാണ് ഇത് പൊടിച്ചെടുത്തിരിക്കുന്നത്. അടുത്തത് നമുക്ക് ഓറിയോ ബിസ്ക്കറ്റും ഇതേപോലെ തന്നെ പൊടിച്ചു കൊണ്ടുവരണം. ഇവിടെ ഇപ്പോൾ ഞാൻ ഓറിയോ ബിസ്ക്കറ്റും നല്ല ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്ക് ഈ ബിസ്ക്കറ്റ്സ് രണ്ടും പൊടിച്ചെടുക്കാൻ. ഇതിനെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് കുറച്ച് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. ഇവിടെ ഒരു വലിയ ബൗളിലേക്ക് ഞാൻ 2 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ 2 കപ്പ് എടുക്കുന്നത്. ഈ ക്രീം ഇനി നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് സ്റ്റിഫ് പീക്സ് വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കണം. ആദ്യം കുറച്ച് ലോ സ്പീഡിലിട്ട് അടിക്കുക, പിന്നെ അതിൻ്റെ സ്പീഡ് കൂട്ടി വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇടിപ്പോൾ നമ്മുടെ ക്രീമൊക്കെ നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് കണ്ടൻസ് മിൽക്ക് വെച്ച് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 നുള്ള് ഉപ്പ് ചേർക്കാം. ഇതിനി നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഓവറായിട്ട് ബീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് കണ്ടൻസ് മിൽക്കും ക്രീമും ഒക്കെ മിക്സായി വന്നിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചറിൽ ക്രീം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് അസംബിൾ ചെയ്യാൻ തുടങ്ങാം. ഈ പുഡിംഗ് ഞാൻ 2 മെത്തേഡിൽ അസംബിൾ ചെയ്യാൻ കാണിക്കുന്നുണ്ട്. പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്തിട്ടും പിന്നെ സ്പൂൺ യൂസ് ചെയ്തിട്ടും നമുക്ക് എങ്ങനെ ഇത് അസംബിൾ ചെയ്യാമെന്ന് കാണാം. ആദ്യം ഞാനിവിടെ പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾക്ക് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് നമുക്ക് ക്രീം ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്കൊരു ചെറിയ ലെയർ ക്രീം ഒന്ന് ഇതുപോലെ പൈപ്പ് ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ ലെയർ മാരി ബിസ്ക്കറ്റിൻ്റെ പൗഡർ നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ലെയർ ക്രീം നമുക്കൊന്നുകൂടെ ഒന്ന് ഇതുപോലെ ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെയും പൊടിച്ച് വെച്ചിരിക്കുന്ന മാരി ബിസ്ക്കറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നോർമലി സെറാഡ്യൂറ പുഡിങ്ങിൽ നമ്മൾ മാരി ബിസ്ക്കറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
ലാസ്റ്റ് ലെയർ ക്രീം ഒന്നുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഈ ക്രീമിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മാരി ബിസ്ക്കറ്റിൻ്റെ പൗഡർ ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് സ്പൂണും കൊണ്ട് എങ്ങനെ ഇത് അസംബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇതുപോലെ സ്പൂണും കൊണ്ട് പതുക്കെ ക്രീം ഒന്ന് ഇട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് ക്രീമിൻ്റെ മുകളിലേക്ക് മാരി ബിസ്ക്കറ്റിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ക്രീം ഒന്നുകൂടെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാനിപ്പം ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പൗഡറാണ് ലെയർ ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഒന്നുകൂടെ ഇതിൻ്റെ മുകളിലേക്ക് ക്രീം ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. സെയിം അതേ പ്രോസസ്സ് ഒന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ലാസ്റ്റ് ഇപ്പം നമ്മൾ ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഡെക്കറേഷനായിട്ട് ഓറിയോ ബിസ്ക്കറ്റും മാരി ബിസ്ക്കറ്റും രണ്ടും യൂസ് ചെയ്തിട്ട് എൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ചെറിയ പീസ് മാരി ബിസ്ക്കറ്റ് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിനി നമുക്കൊരു മിനിമം 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് വെച്ച് സെറ്റായിട്ട് വേണം കഴിക്കാൻ. എന്നാലേ ഒരു പ്രോപ്പർ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. സെറ്റായി കഴിഞ്ഞ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ്. ഒരു ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്